ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് റെക്ടസ് ടൈഗോൺ എന്നീ മോഡലുകളിലെ എഞ്ചിൻ റൂമിൻ്റെ അടിയിലായിട്ട്, അതായത് സസ്പെൻഷൻ്റെ ഒരു അബ്നോർമൽ സൗണ്ട് വരുന്നതാണ്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ടോർക്ക് ചെയ്തെടുക്കുക അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു അബ്നോർമൽ സൗണ്ട് വരുന്നതാണ്. അപ്പോൾ സൗണ്ട് ഞാൻ കേൾപ്പിക്കുന്നുണ്ട് ഒന്നുകൂടെ. അതെന്താണെന്ന് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സൈലൻസറിൻ്റെ ഹാങ്ങിങ് ക്ലാമ്പ് വിടുന്നതാണ്. അപ്പോൾ ഇതാണ് വിട്ടിരിക്കുന്നത്. ഇപ്പോൾ മെറ്റൽ ടു മെറ്റൽ അടിക്കുന്ന സൗണ്ടാണ് നമുക്ക് ഉള്ളിലേക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ക്ലാമ്പാണ് അടിക്കുന്നത്. അതൊന്ന് കറക്റ്റായിട്ട് അതിൻ്റെ പൊസിഷൻ ഒന്ന് കറക്റ്റായി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡി ആവുന്നതാണ്. ആ കറക്റ്റ് പൊസിഷൻ വന്നിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് പൊസിഷൻ നിൽക്കുന്നത്. ഓക്കെ, താങ്ക് യു.